वो है वो वो पिन्नन था वो चौंप वाला रहा उठ चाह सब तो ओना का नहीं थे एक बेरा कल रहे मेरे वाले समय में रोल ऐंटे अच्छा एक तो सोर्स का लड़ा ला रहा है। हलो गाइस പുതിയൊരു ഇടയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കഴിഞ്ഞ വീഡിയോ പറഞ്ഞു വണ്ടിയുടെ രജിസ്ട്രേഷൻ എന്താണെന്ന്. അപ്പോൾ അതിനു വേണ്ടി പോകാൻ വേണ്ടി നിൽക്കുകയാണ്, അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എന്താന്ന് വെച്ചാൽ ഞാൻ ഗോപ്രയുടെ മൈക്രോഡാപ്റ്റർ കംപ്ലൈൻറ്റ് ആയതിനു ശേഷം നമ്മളെ ഓട്ടോടോ ക്രൂസിൻ്റെ വീട്ടിൽ പോയാൽ രണ്ട് ദിവസം മൈക്രോഡാപ്റ്റർ കടമാണ് ചേട്ടാ. അപ്പോൾ നമ്മുടെ മൈക്രോഡാപ്റ്റർ ഇന്ന് വരും. കൊറിയർ കൊണ്ടുവരുന്നത് നമ്മുടെ കൂട്ടുകാരൻ തന്നെ ഗോവിൽ. അപ്പോൾ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എന്നുവെച്ചാൽ പുള്ളി വന്നിട്ട് മൈക്രോഡാപ്റ്ററോടെ കിട്ടിയതിന് ശേഷം പോകാൻ വേണ്ടി ഇരിക്കുന്നത്. എന്ന് വെച്ചാൽ ബാക്കി വീഡിയോ ഒക്കെ മൈക്രോഡാപ്റ്റർ ഉണ്ടെങ്കിൽ കറക്റ്റ് വോയിസ് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ മൈക്രോഡാപ്റ്ററിന് വേണ്ടി വെയിറ്റ് നിൽക്കുകയാണ്. അപ്പോൾ പുള്ളി വന്നിട്ട് നമ്മൾ മൈക്രോഡാപ്റ്റർ മാനേജ്മെന്റ് നേരെ വർക്കല ശിവയിലോട്ട് വിടുകയാണ്. അവിടെ വെച്ചാണ് നമ്മുടെ ബൈക്കിൻ്റെ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടെ പോയി ഇന്നത്തെ വീഡിയോ ഫുൾ ഷൂട്ട് ചെയ്യാൻ പറ്റുമോ ഇല്ലെന്നൊന്നും അറിയാൻ പറ്റും. എങ്കിലും നിങ്ങൾക്ക് ഞാൻ ഇന്ന് ചെയ്യാൻ പോണ കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് ഒന്ന് പറഞ്ഞുതരാം. ഓക്കെ, അപ്പം നമ്മുടെ ഗോകുൽപുരം വന്നിട്ട് നമുക്ക് കാണാം. ഗോകുൽ മച്ചാനെ തിരക്കി ഞാൻ അതാ തൊട്ട് അപ്പുറത്ത് ജംഗ്ഷനിൽ വന്ന് നിൽക്കുകയാണ്. നമ്മൾ കാണത്തുന്ന ഗോകുൽ മച്ചാൻ ദാ വന്നിട്ടുണ്ട്. ഏ ഒന്നുമില്ല, മാസ്ക് അല്ല, ഇത് ഇതാണ് മറ്റേ ബാലക്കോവ എന്നൊക്കെ പറയുന്നത് സാധനം. കവർ എനിക്കാണ്ട് ആ സ്റ്റിക്കർ കഴിഞ്ഞാൽ ഡെലിവറി അടിക്കണ്ടേ. ഓ എന്നാ ഞാനാ ബാർക്കോഡ് ഇങ്ങനല്ലേ. ഓക്കെ ഗൈസ്, അപ്പോൾ ദാ ഗോപ്രയുടെ അഡാപ്റ്റർ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ പോയിട്ട് ഇപ്പം തന്നെ കണക്ട് ചെയ്യാം. സാധിക്കുന്നതാണ് സാധിക്കുന്നു. കീറിൻ്റെ നിറച്ചില്ല തന്നെ കീറിയാ. സോറി, ശരി ശരി, കുഴപ്പമുണ്ടോ? ഇല്ല ഇല്ല, കുഴപ്പമില്ല. ഞാൻ പറഞ്ഞില്ല കേട്ടോ. ഇനിയാണ് വോയിസിന്റെ ക്ലിയർ ഇങ്ങനെ അറിയാൻ പോകുന്നത്. ഓക്കെ, ഇപ്പൊ മൈക്രോഡാപ്റ്റർ കണക്ട് ചെയ്ത്. ഇപ്പൊ വോയിസ് കുറച്ച് ക്ലിയർ ആയില്ലേ? സംഭവം വർക്കിംഗ് ആണോ ഇല്ലേന്ന് ഞാൻ നോക്കിയില്ല. ഞാൻ കണക്ട് ചെയ്ത് സംസാരിക്കാൻ കേട്ടോ. വർക്കിംഗ് ആവും, പുതിയ സാധനമല്ലേ, പിന്നെ വർക്കിംഗ് ആവാത്ത. അപ്പൊ ഇതാണ് ഇതിന്റെ വാറന്റി കട കേട്ടോ. അപ്പം ഗോപ്രയുടെ ആക്സസറീസ് ഒക്കെ 1 ഇയർ വാറന്റി ഉണ്ട്. അപ്പം ഞാൻ ആദ്യം എടുത്ത മൈക്രോഡാപ്റ്റർ എടുത്തിട്ട് 1 ഇയർ കഴിഞ്ഞില്ല, പക്ഷേ വാറന്റിക്ക് അപ്ലൈ ചെയ്തപ്പം അവർ മൈൻഡ് ചെയ്യലും ചെയ്യുന്നില്ല കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പിന്നെ പുതിയ തന്നെ ഓർഡർ ചെയ്യാൻ വിചാരിച്ചത്. ഓക്കെ, അതാണ് എടുപ്പണ്ടോ. ഞാൻ രജിസ്ട്രേഷൻ വർക്കല നമ്പർ പ്ലേറ്റ് ഒട്ടിക്കാൻ, നമ്പർ പ്ലേറ്റ് കിട്ടാൻ വേണ്ടി, നമ്പർ പ്ലേറ്റ് ഏതെന്ന് അറിയാൻ വേണ്ടി പോണ സംഭവം. ഓ, എന്നിട്ട് ഫാൻസൊക്കെ കാണട്ട്. ഓ, നീ അങ്ങോട്ടാണ് പറ വർക്കല തന്നെ. ഞാനങ്ങോട്ടാ, ഞാൻ അത് കേട്ടോ, എൻ്റെ എണ്ണയില്ല. പോടാ പൊട്ടാ, രജിസ്ട്രേഷൻ വണ്ടി വേണ്ടെ. അപ്പൊ ഇതാണ് ഇവിടുത്തെ മണക്കൂസ് പയ്യന്മാരെ കേട്ടാ. റെക്കോർഡ് ചെയ്യും, അപ്ലോഡ് ചെയ്യും. ഇതൊക്കെ വല്ലപ്പോഴും കിട്ടുന്ന ഒരു അപൂർവ സംഭവമാണ്. ആ നോക്കാം. ഓക്കെ ഓക്കെ, അപ്പൊ നിന്നേരെ നമുക്ക് വർക്കല എത്താം. വർക്കല എത്തിയിട്ട് ഇതിന്റെ കാര്യങ്ങളൊക്കെ തിരക്കാം കേട്ടോ. പക്ഷെ നമ്മുടെ സ്റ്റേഷൻ ഇവിടെ വർക്കല ശിവരിയിൽ വെച്ചാണ് കേട്ടോ. നേരത്തെ കാറ്റിങ് മാമത്തായിരുന്നു കേട്ടോ. ഇപ്പം എന്റെ സമയപ്പോ എല്ലാം തലയിടിഞ്ഞു കേട്ടോ. ഫ്രണ്ട്സിന്റെ ഇരിക്കുന്ന ബൈക്കിന് എല്ലാവർക്കും KL16 വണ്ടിയാണ്, എന്ന് വെച്ചാൽ ആറ്റിങ്ങിൽ വണ്ടി. എന്റെ വണ്ടി മാത്രം KL81 ചേട്ടൻ വിളിക്കണല്ലോ. KL81 ഇപ്പം ഇപ്പം എത്ര ആണ് ആയാന്തോ. അപ്പം ഇപ്പം തൊട്ട് KL81 ആക്കി. അതൊരു വല്ലാത്ത നമ്പർ, എന്ന് വെച്ചാൽ KL81 പറഞ്ഞാൽ ആർക്കും അറിയത്ത് പോലും ഇല്ല. KL16 ആണെങ്കിൽ ഇപ്പോൾ ഒരു വിധം എല്ലാവർക്കും അറിയാം, ഒരു വിധം അല്ല എല്ലാവർക്കും അറിയാം ആറ്റിങ്ങിലാണെന്ന്. ഇപ്പോൾ KL81 എന്ന് പറയുമ്പോൾ KL82 ചടയെങ്കിലും 81 വർക്കല, രണ്ടും അങ്ങും അങ്ങും നടക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ 81 നമ്പറാണ് നമ്മുടെ വണ്ടി കിട്ടുന്നത്. അപ്പോൾ KL16 ആക്കാൻ ഒരു വഴിയില്ല കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെ ഫസ്റ്റ് ഓണർ, ഇതിൻ്റെ ഓണർ ആറ്റിങ്ങിലുള്ളവരായിരിക്കണം. അപ്പോൾ ആറ്റിങ്ങിലുള്ളൊരു പേര്, ആറ്റിങ്ങിലുള്ളൊരു കൂട്ടുകാരുടെ പേര് വണ്ടി ബുക്ക് ചെയ്തിട്ട് രണ്ടാമത് എൻ്റെ പേരിലോട്ടാക്കണം. അപ്പോൾ വണ്ടി സെക്കൻഡ് ഓണറാവും. അങ്ങനെ ചെയ്യാനേ പറ്റത്തുള്ളൂ കേട്ടോ, അല്ലാതെ വേറെ ഒരു മാർഗ്ഗവും. അപ്പോൾ എൻ്റെ സമയം അപ്പോൾ എല്ലാം തലയിരിഞ്ഞു. നോക്കിയാണ് KL81 ആയി, മിക്സേഴ്സിൻ്റെ ടയർ മാറി, MRF ടയറായി, അകത്തു കൂടെ വരുന്ന എക്സോസ്റ്റിൻ്റെ ബെൻഡ് വൈപ്പ് അടിയിൽ കൂടെ ആയി. അപ്പം ഹീറ്റിങ്ങൊക്കെ കുറവുണ്ട്, പക്ഷേ ഗ്രൗണ്ട് ക്ലീനേഴ്സ് ഒട്ടുമില്ല. പക്ഷേ എനിക്ക് വേണ്ടത് ഗ്രൗണ്ട് ക്ലീനേഴ്സ് ആയിരുന്നു. അത്യാവശ്യം ഓഫ് റോഡൊക്കെ പോകണമെങ്കിൽ എടുത്തുകൊണ്ട് പോകാറുന്നില്ല, ഇതിപ്പോൾ ഓഫ് റോഡ് പോകാൻ പറ്റത്തില്ല കേട്ടോ. സ്റ്റേഷൻ അങ്ങനെ അവിടെ ശിവരി പോടത്. ഓ, ആ ശിവരിയാ, എവിടെ വെച്ച്?
അപ്പൊ ഗൈസ് ആസഫലി ആസഫലി ഇവിടുത്തെ ഒരു ഷോപ്പ് നിരാശം ചെയ്യാൻ വരുന്നുണ്ട് കേട്ടാ. പക്ഷെ എനിക്കിവിടെ 9:00 രജിസ്ട്രേഷൻ്റെ അവിടെ 9:00 ആകുമ്പോൾ എത്തുമെന്നും പറഞ്ഞായിരുന്നു. പക്ഷെ നേരത്തെ ചെന്നാൽ പെട്ടെന്ന് കഴിയുമെന്നൊരു പ്രതീക്ഷയിലാണ് ഞാൻ പോണത്. എനിക്ക് രജിസ്ട്രേഷൻ്റെ വകുപ്പൊന്നും അറിയത്തില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ടല്ലേ വണ്ടി എടുക്കണം, അതുകൊണ്ട് ആദ്യമായിട്ടാണ് പുതിയ വണ്ടി എടുക്കണം. അപ്പം അതുകൊണ്ട് ഇങ്ങനെ പോണത് ആദ്യമായിട്ടാണ്. ഇതിൻ്റെ വകുപ്പുകളൊന്നും അറിയത്തില്ല. അപ്പം അവിടെ ചെന്നിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയെന്ന് നോക്കാം. അപ്പം അതുകൊണ്ട് നേരത്തെ പോണോ താമസിച്ചു പോണോ ഒന്നും അറിയാൻ വയ്യ. നേരത്തെ ചെന്നാൽ നേരത്തെ കിട്ടുമോ അല്ലേ താമസിച്ച് വന്നാൽ താമസിച്ച് പോകുമോ അതൊന്നും അറിയാൻ വയ്യ. അതുകൊണ്ട് എന്തായാലും നേരത്തെ പോവാം, അത്രേ ഉള്ളൂ. നമ്പർ ബുക്കിംഗ് ചെയ്യണമെന്ന് ഒരുപാട് പേര് ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാനും ബുക്ക് ചെയ്യാൻ വേണ്ടി നിന്ന് ഒന്ന് 390 അല്ലെങ്കിൽ എൻ്റെ 210 അമ്പത് 52 ഞാൻ നോക്കി നിന്നിട്ട്. അപ്പോൾ സീരിയസ് ഇപ്പം 390 പറ്റത്തില്ല. എൻ്റെ 200 എൻ്റെ 210 26 നമ്പറും പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ വേറെ ബുക്കിംഗ് ഒന്നും ചെയ്യുന്നില്ല. ഇഷ്ടമുള്ള നമ്പർ കിട്ടട്ടെ എന്ന് വിചാരിച്ച് വെറുതെ 3500 4000 രൂപ കൊടുക്കണം എന്തിനാണ്. അതുകൊണ്ട് ഇഷ്ടമുള്ള നമ്പർ കിട്ടട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ പോവുകയാണ്. ഗൈസ് ഇപ്പം ഞാൻ വന്നത് നേരത്തെ കേട്ടോ. നമ്മുടെ ഗിരീഷ് എന്നാണ് നമ്മുടെ ഇതിൻ്റെ ഏജന്റിന്റെ പേര്. അപ്പൊ പുള്ളിക്കാരനെ ഇപ്പൊ വിളിച്ചു. പുള്ളിക്കാരൻ പറഞ്ഞ 10:30 എത്തിയാൽ ഇന്ന് ഇപ്പൊ വെഹിക്കിളൊക്കെ വരുമ്പോ 10:30 കഴിയുമെന്ന് പറഞ്ഞു. അവര് എന്നാൽ 15 മിനിറ്റ് എടുക്കുമെന്നാണ് പറഞ്ഞത്. അപ്പം ഇപ്പൊ 9:00 ആയിട്ടുള്ളു കേട്ടോ. അപ്പൊ എന്തായാലും ആസഫലി കാണാൻ ഒരു ചാൻസ് ഉണ്ട്, നോക്കാം ആസഫലി കാണാൻ പറ്റുമോ നോക്കാം. കഴിച്ചപ്പം ഇതാണ് കേട്ടോ നമ്മൾ ആസഫലി വരാൻ പോണ ആ ഒരു തുണിക്കടയുണ്ട്, ഒരു ഹോട്ടൽ നടക്കുന്ന സംഭവം ഉണ്ട് കേട്ടോ. അപ്പം ഏതാ രണ്ട് ഒരുമിച്ചാണ് അത് ഉൾക്കാണണം. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ ഗ്രാൻഡ് ഓപ്പണിങ്. എന്തായാലും 10:30 വരെ ഞാൻ ഇവിടെ കട്ട പോസ്റ്റാണ്. എന്തായാലും കണ്ടിട്ട് പോകണമല്ലോ ആസഫലിയ. ഗൈസ് അപ്പോൾ നമ്മുടെ ആസഫലി ആണെന്ന് തോന്നുന്നത് ഇവിടെ എല്ലാവരും അങ്ങോട്ട് കൂടി. അപ്പം ആസഫലി തന്നെ ആസഫലി തന്നെ ഷോ മാൻ എന്താ ലുക്ക്. ഓ പോളി ഗ്രൂപ്പ് ഓഫ് സുഹൃത്തുക്കളുടെ കാര്യം പറഞ്ഞ പോലെ ഞാൻ സിനിമയിൽ വന്ന സമയം മുതലുള്ള എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ്. വർക്കലയും ഞാനുമായിട്ടുള്ള ബന്ധം ഏതാണ്ട് അരുൺഗോപിയോളം പഴക്കമുണ്ടെന്ന് തന്നെ പറയാം. ഇദ്ദേഹത്തിന്റെ കൂടെയാണ് ഞാൻ ഈ വർക്കലയിൽ വന്നിട്ടുള്ളതും പല പല ഹോളിഡേയ്സ് ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടുള്ളൂ. വളരെ ഭംഗിയായി കൂടുതൽ ആളുകളിലേക്ക് എത്തട്ടെ, വളരെ ഭംഗിയായി ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കട്ടെ എന്ന് എല്ലാവിധത്തിലും ആശംസിക്കൊണ്ട് ഞാൻ എന്റെ വാക്ക് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പം ഞാൻ വന്നപ്പോൾ താമസിച്ചു തോന്നുന്നു കേട്ടോ. ഒരുപാട് രജിസ്റ്റേർഡ് ബൈക്കുകളും കാറുകളൊക്കെ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കണം. അയ്യോ അവിടെ ക്യൂ ആയല്ലോ വാങ്ങുമ്പോൾ. എടാ ബൈക്കൊക്കെ ഏതുവഴി പോകാനുള്ളത്? എൻ്റെ അമ്മ ഏ ബൈക്കിൻ്റെ ഏറ്റവും ബേക്കിൽ വയ്ക്കാൻ വല്ലാത്ത അവസ്ഥകൾ തന്നെ. ഫസ്റ്റിൽ വന്നിട്ട് ഇത്രയും വണ്ടി വേഗത്തിൽ എൻ്റെ വണ്ടി വയ്ക്കാൻ. നോക്കിക്കാണെന്നേ 9:00 വന്നു നിന്നത് ഞാനാണ്. ഫസ്റ്റിൽ നേരത്തെ പോകാൻ വേണ്ടിയിട്ടാണ് രാവിലെ കുറ്റം പറിച്ചിറങ്ങി വന്നത്. എന്നിട്ടിപ്പം ഏറ്റവും വേഗത്തിൽ ഞാനായിപ്പോയി. ഇത്രയും ബൈക്കുകളുണ്ടല്ലേ, എത്ര വണ്ടികളാണ് എനിക്ക് രജിസ്ട്രേഷനായിട്ട് കിടക്കണത്. ഓ എന്താ ആ സനൽ ചേട്ടനാണ് മറ്റേ ആറ്റി ഗിരീഷ് ആ ചായ് ഗൈസ്. ഇപ്പം ഇമ്മീഡിയറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ബൈക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ ബാക്കിലും വേണ്ട ഇത്തരം വണ്ടികൾ വന്ന് നിന്നിട്ടുണ്ട്. വണ്ടികൾ വന്നുകൊണ്ടിരിക്കണേ ഉള്ളു കേട്ടോ. ഇനി ഞാനിപ്പോൾ മൊബൈൽ ഹോൾഡർ വണ്ടിയിലകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനി ഒരു സീനാക്കുമെന്ന് തോന്നുന്നു. ചിലപ്പോൾ സീനാക്കുമെന്നും കുറച്ച് ആൾക്കാരൊക്കെ വീട്ടിൽ നിന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ഞാൻ പിന്നെ അത് ഇളക്കാനായിട്ട് നിന്നില്ല, ആക്കിയിട്ടിരിക്കുകയാണ്. പെട്ടെന്ന് അറിയത്തില്ല എന്നൊരു മട്ടിലാണ് ഞാൻ കൊണ്ടുവന്നിരിക്കണം. ഇനി അവർ സീനാക്കുമല്ലെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. എന്തായാലും ആ ഒരു സമയത്ത് നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കുമെന്ന്. എടുപ്പിക്കരട്ടർ താങ്ക് യു. അപ്പോൾ റോ ടി വി എസിൻ്റെ ഒക്കെ ഷോറൂമിൽ നിൽക്കുന്ന കേട്ടോ. അപ്പം ഇതിൻ്റെയൊക്കെ മെയിൻ ആൾ തന്നെ പുള്ളി ഇവിടെ ഹെൽപ്പ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ക്യാമറ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും തരിലോട്ട് മുമ്പോട്ട് പോകാം. അപ്പം എൻ്റെ സമയം എത്താറായി. എൻ്റെ പേപ്പറൊന്നും എൻ്റെ കയ്യിൽ കിട്ടില്ല. എൻ്റെ ഏജൻറ്റ് ഗിരീഷ് എന്നാണ് അവിടെ പോയി കിടക്കണമെന്നോ.
അവൻ ഒരു സിഗ്നൽ തന്നിട്ടുണ്ട്, വലിയൊരു സിഗ്നൽ. ഇല്ലില്ല, ഓക്കെ. അപ്പം കഴിഞ്ഞിട്ടുണ്ട്. നമ്പർ ഇപ്പം അറിയാൻ പറ്റുമോ? അതറിയാൻ വയ്യ. നമ്പർ പ്ലേറ്റ് ഷോറൂമിൽ ചെല്ലുമ്പോൾ അവർ പഞ്ച് ചെയ്തരുമെന്ന് അറിയാം. ഏ ആ കൊടുത്ത്. ഇനിയിപ്പോൾ എന്താ പരിപാടി എടുത്താ? ഗിരീഷണ്ണൻ എവിടെ പോയാ? എന്താ പറയുക? ഓ ആ വിളിച്ചു പറഞ്ഞു. അല്ലേ ആധാർ ആ ഇന്ന് കണ്ടോ? അല്ല നമ്പർ ഏതാണെന്ന് അറിയാൻ പറ്റുമോ? പറ്റത്തില്ല തന്നെ അല്ലേ. അല്ല ആധാർ അപ്പം തിരിച്ചു വരൂ. കൊടുത്ത് തിരിച്ചു തന്നില്ല. അല്ല ആധാർ വണ്ടി എടുത്തു അവിടെ നിൽക്കാം. ഓ അപ്പം ആധാർ കിട്ടി. ആധാറിൽ എൻ്റെ ഫോട്ടോ ഉണ്ടോ കേട്ടോ? അപ്പം പേപ്പറും കൊണ്ട് അവിടെ നിൽക്കാൻ പറഞ്ഞ് അവിടെ നിൽക്കാമേ. സംഭവം ഇത്രയും വണ്ടി ഉണ്ടെങ്കിലും പൊട്ടപ്പെട്ടാൽ കഴിഞ്ഞു കേട്ടോ. ഞാൻ വെച്ചാൽ നല്ല താമസം എടുക്കുമെന്ന്. പക്ഷേ എല്ലാം പെട്ടെന്നായിരുന്നു. തപ്പേന്ന് പറഞ്ഞ എല്ലാ വണ്ടിയും കടന്നുപോയി. പേനുണ്ടാളിയാ? പേൻ ഏത്? ഞാൻ തന്നെ കളഞ്ഞുപോയാ? ഓ ഓട്ടം തന്നെ ഓട്ടം. ഏ ഇതിപ്പോ എന്റെ ബാക്കിൽ നിന്നവരും പോയി, ഫ്രണ്ടിൽ നിന്നവരും പോയി, ഞാൻ മാത്രം പോയില്ല. ഒരു ഒപ്പിന് വേണ്ടി നിൽക്കാൻ കേട്ടാ. ഓ അതെ പോ. ഓ പിന്നെന്താ ഇവിടെ ഇത് വണ്ടി കൊണ്ടുവന്നതാ? അയ്യോ അങ്ങനെ ഇറങ്ങിയണാ? കൊള്ളാം. ഞാൻ വെച്ചാൽ അല്ല വന്നിരിക്കും. ഇപ്പോൾ ഗൈസ് നമ്മളെ രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം 4 മണിയാകുമ്പോൾ നമ്മളെ ഗിരീഷണനെ വിളിക്കണം കേട്ടോ. അപ്പോൾ അറിയാം നമ്മളെ വണ്ടിയുടെ നമ്പർ എത്ര ആണെന്ന്. കഴിഞ്ഞു കഴിഞ്ഞു. താങ്ക് യു. ഏ ഓ മനസ്സിലായി, അത് മനസ്സിലായി. പിന്നെ നമ്മളെ പുതിയ നിയമത്തിനെ കുറിച്ച് അതെന്താണ് സംഭവം? മറ്റില്ല ഷോറൂമില്ല സംഭവം എന്ന് പറഞ്ഞാൽ ഇനി ഇതൊക്കെ ലാസ്റ്റ് ആൾക്കാരാണ്. ആ ഇന്ന് തൊട്ട് ഇനി ഇവിടെ ഇങ്ങനെ ഇല്ല. ഓട്ടോമാറ്റിക്കലി നമ്പർ വരും. നമ്പർ പ്ലേറ്റ് ഉൾപ്പെടെ മാത്രമേ ഷോറൂമിൽ നിന്ന് വണ്ടി ഔട്ട് ഇറക്കാൻ പറ്റൂ. അല്ലാത്ത പക്ഷം എത്രയും രൂപ ഫൈനും ഷോറൂമിനൊക്കെ ഭയങ്കര വിഷയമാണ്. നേരത്തെ ഷോറൂമിൽ പറയണം. അതിന് സെപ്പറേറ്റ് ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷനിൽ വെച്ചിട്ട് ബുക്കിംഗ് ചെയ്യണം. ബുക്കിംഗ് നമ്പർ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത്രയും നാളത്തെ ഫൈനും ചെയ്യാം. ഓക്കെ. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. പൊക്കിക്കൊണ്ടിരിക്കുന്ന നമ്പർ ഇപ്പം KL 81 5000 something പൊക്കിക്കൊണ്ടിരിക്കണം. അപ്പൊ ഇനി നമ്മൾ അത്രയും നാൾ വെയിറ്റ് ചെയ്തിട്ട് അടുത്ത സീരീസ് KL 81 A 390 വേണ്ടി വെയിറ്റ് ചെയ്യണം. എന്നാ മാത്രമേ കിട്ടൂ. അപ്പം ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ ഫൈൻ എന്ന് പറയുന്ന സാധനം ഇല്ല. അതിപ്പോ ഉടൻ തന്നെ ഫൈൻ വരും. ഫൈൻ വരുമ്പോ അത്രയും നാളത്തെ ഫൈനൂടെ ചേർത്ത് അടച്ച് 3500 രൂപ നമ്മളെ ബുക്കിങ്ങിന് വേണ്ടിട്ട് അടച്ച് വെയിറ്റ് ചെയ്യണം. അപ്പൊ അത് നമ്മളെ കയ്യില് എക്സ്പെൻസ് ഭയങ്കര വലുതായതുകൊണ്ട് നമുക്കത് അഡ്മിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ പിന്നെ ഇറങ്ങണ്ട പിന്നെ. ഓ ഇന്നത്തെ ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളെ സന്ദീപ് ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും അങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യും. രജിസ്ട്രേഷനെ പറ്റിയുള്ള അതേണക്ക് തന്നെ 100K ആയാലും ഭയങ്കര സന്തോഷമുണ്ട്. ഭയങ്കര സന്തോഷം ഭയങ്കര ഹാപ്പിയുണ്ട്. അതിനും ഞാൻ കൺഗ്രാസ് പറഞ്ഞു. ഞാൻ ഒന്നുകൂടെ പറയാം, ഇനിയും സെറ്റാവട്ടെ, സെറ്റാവണം, സെറ്റാവട്ടെ. എല്ലാരും സപ്പോർട്ട് ചെയ്യുന്നതിന് നമ്മളെ കണക്ക് ഒരുപാട് ആൾക്കാരെ ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് പുള്ളി.
അതിനൊക്കെ ഒരുപാട് ചാൻസ് ഉണ്ട്. നല്ല നമ്പർ കിട്ടട്ടെ എന്ന് വിചാരിക്കുന്ന നമ്പർ കിട്ടുന്ന ഒരു വീഡിയോ എന്തായാലും കാണുമല്ലോ. വണ്ടി ഓരോ അപ്ഡേറ്റ് ഞാൻ വീഡിയോ ചെയ്യും. അതുകൊണ്ട് കിട്ടില്ല, നല്ലൊരു നമ്പർ കിട്ടട്ടെ. അതാണ്, താങ്ക് യു. ഞാൻ പിന്നെ ഇറങ്ങട്ടാ. ഓക്കെ ഓക്കെ. ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്, നേരെ വീട്ടിലോട്ട് പോവാണ്. ചെറുതായിട്ട് നമ്മളെ പണികളൊക്കെ അങ്ങ് ആരംഭിക്കാം. ലൂക്സൽ എന്ന് പറഞ്ഞ രണ്ട് ലെറ്റർ ബേക്ക് മൽഗാഡിൽ വയസ്സുമ്പോൾ സ്റ്റിക്കർ എവിടെയൊക്കെയാണ് ചെയ്യുന്നത് വെച്ചാൽ, ഇവിടെ രണ്ട് ഒരു ഡ്യൂക്സൽ ഒരു ഡ്യൂക്സൽ അല്ല, ഇവിടെ ഒരു ഇൻസ്റ്റയും ഒരു യൂട്യൂബും, പിന്നെ ഇവിടെ ഒരു യൂട്യൂബ്, ഇതിൻ്റെ അപ്പുറത്തെ ചേസിൽ ഒരു ഇൻസ്റ്റയുടെ ഒരു ഡ്യൂക്സൽ, പിന്നെ അതാ മീറ്ററിൽ ഒരു യൂട്യൂബിൻ്റെ ഇത് വെച്ചൊരു ഡ്യൂക്സൽ, പിന്നെ അതാണ്ട ഈ ഹെഡ്ലൈറ്റില്, ഹെഡ്ലൈറ്റിൻ്റെ പാർക്കിൽ. അപ്പോൾ എല്ലാവരും ചെയ്യുന്നത് തന്നെ, ഇവിടെ ഒരു റെഡ് പാർക്ക് ഒട്ടിച്ചിട്ട് മോളിൽ കൂളിംഗ് പേപ്പർ ഒട്ടിക്കുന്ന സംഭവം. അത് ഞാൻ അതിൽ ഞാൻ ഇപ്പോൾ പാർക്ക് ലൈറ്റ് മാത്രമേ റെഡാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് വച്ചിട്ട് വരയ്ക്കുന്നൊരു ടൈപ്പ് ചെയ്യുള്ളൂ. അപ്പോൾ ആ ഒരു സംഭവം വേണ്ടതോ, ഞാൻ അല്ലാതെ ചെയ്യാൻ പറ്റുമെങ്കിൽ എന്ന് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അവരൊന്ന് സ്കെച്ച് എടുത്തിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഹെഡ്ലൈറ്റ് വച്ചിട്ട് നൈഫ് വെച്ചിട്ട് ഇങ്ങനെ വരയ്ക്കാൻ, അതും ഈ ഹെഡ്ലൈറ്റിൻ്റെ ഗ്ലാസ്സിൽ സ്ക്രാച്ച് ഒഴുകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സംഭവം ഒഴിവാക്കിയിട്ട് അല്ലാതെ വരച്ച് സ്കെച്ച് ചെയ്ത് നമ്മുടെ റെഡ് കൂളിംഗ് പേപ്പർ ഈ ഒരു പാർക്ക് ലൈറ്റ് ഒട്ടിക്കാൻ കേട്ടോ. ഒരു സൈഡിൽ കൂളിംഗ് പേപ്പർ ഒട്ടിച്ചേട്ടാ. അപ്പം ചുവപ്പ് കളറാണ് ഒട്ടിച്ച, സംഭവം അത് ഓണാക്കാൻ നേരത്തെ ഒരു വേറെ കളർ, ഒരു ഓറഞ്ചും റെഡും കൂടെ അലട്ടുന്ന ഒരു കളറാണ് കേട്ടാ. പിന്നെ കൊള്ളാമല്ലേ, അടിപൊളി അടിപൊളി. സംഭവം ഇപ്പോൾ വേറെ ലെവലായിട്ടുണ്ടോ, വേറെ ലെവലായിട്ടുണ്ട്. മറ്റേ റെഡ് ഡി ആർ എം ആർ കൊടുത്തപ്പോൾ ഉണ്ടല്ലോ, എന്താ തിളക്കം വേണ്ടിയുണ്ട് സെറ്റപ്പ്. അപ്പോൾ ആ ബേക്കിൽ ഇവിടെ സെറ്റപ്പ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ പൊളി, താങ്ക്സ് അണ്ണ. പിന്നല്ല വേറെ ലെവലായി. അപ്പോൾ ബേക്കിലത്തെ സ്റ്റിക്കർ കാണിച്ചുതരാം. ഇവിടെ ഒരു ചെറിയ കെ ടി പി, ഇവിടെ ഒരു ചെറിയ ബാജിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ നമ്മളെ ചേട്ടൻ തന്നെ ഒരു ഓറഞ്ച് സ്റ്റിക്കറിലും വെട്ടി തന്നേട്ടാ. ഞാൻ പറഞ്ഞില്ല ചേട്ടൻ ഇഷ്ടപ്രകാരം ചെയ്തതിന് ചേച്ചി, അത് അടിപൊളി ലുക്ക് കേട്ടോ. അത് അങ്ങനെ ഏറെ ചെയ്യുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ബേക്കിൽ ഡിക്സൽ ഡിക്സൽ, പിന്നെ ചെയ്തതെന്ന് വെച്ചാൽ ഇവിടെ ചേസിൻ്റെ അവിടെ ഒരു ലോഗോ എടുത്തിട്ടുണ്ട് ഡ്യൂക്സെല്ലാം പറഞ്ഞാൽ. ഇൻസ്റ്റാഗ്രാം കൊടുത്തിട്ടില്ലട്ടാ, യൂട്യൂബ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, ഇത്രയേ ഇതിലുള്ളൂ. പിന്നെ ഈ സൈഡ് ഇൻസ്റ്റാഗ്രാം കൊടുക്കാൻ വിചാരിച്ചു, പിന്നെ വേണ്ടെന്ന്. പിന്നെ ഫ്രണ്ട് ഡി ആറിൽ ഓക്കെ. അപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഇറങ്ങാൻ കേട്ടോ. ഇറങ്ങി ഇനി നേരെ വീട്ടിൽ പോയിട്ട് വൈകുന്നേരം 4 മണിക്ക് നമ്പർ എത്രയെന്ന് അറിഞ്ഞിട്ട് നിങ്ങൾ അടുത്ത് ഞാൻ വരാം. പിന്നെ സമയം ഇപ്പോൾ 4:20 കാത്തി. അപ്പോൾ നമ്മളെ നമ്പർ ഇതാ മെസ്സേജ് വന്നിട്ടുണ്ട്, KL 81 50 67. ഇതാണ് നമ്മളെ വണ്ടി നമ്പർ കേട്ടോ, KL 50 67. കുഴപ്പമില്ലല്ലേ, ലക്കി നമ്പർ ഒന്നുമല്ല എങ്കിലും കുഴപ്പമില്ല, എനിക്ക് അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ ഞാൻ വീട്ടിൽ നിന്നപ്പോൾ നമ്മുടെ സൈഡിലത്തെ സാരി കാർഡില്ലേ, അപ്പോൾ സാരി കാർഡും കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് ഊരി എടുത്തേട്ടാ. അപ്പം ഈ സൈഡിൽ അത് ലുക്ക് കുറച്ചും കൂടെ ഒന്ന് തുറന്നതാണ് കായ്പ്, നേരത്തെ മൊത്തം ഒരു അറിഞ്ഞു മൂടി ഇരിക്കുകയായിരുന്നു. അപ്പം ഇങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ രജിസ്ട്രേഷനെ സംബന്ധിച്ചുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിന് മുമ്പ് പിന്നെ ഡെയിലി ഒബ്സർവേഷൻ കണക്ക് എല്ലാ ഭാഗങ്ങളും ഉൾപ്പെടുത്തിയിട്ടൊരു വീഡിയോ ഓക്കെ. അപ്പോൾ ഗൈസ് ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവരും ഇഷ്ടമായി വിചാരിക്കുന്നത്, അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവരും ചെറിയ വീഡിയോ എന്തെങ്കിലും തരത്തിൽ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കും. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ മാറ്റി വീണ്ടും കാണാം, അതുവരിക്കും ഗുഡ് ബൈ.